അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഏർലി മോർണിംഗ് 6:30 സൈലന്റ് വാലിക്കൊരു യാത്ര. कैसे हैं आप लोग? हम यहाँ आए हैं साइलेंट वैली पे, तो हमने एक गवर्नमेंट बस लिया है ऊपर जाने के लिए। तो ऊपर जाके फिर हम बात करेंगे वहाँ के वहाँ के वहाँ के व्यू। ലൈഫ് ഓഫ് റാമിൽ എങ്ങനെയാണ്, എങ്ങനെ മറ്റേ പാട്ടുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ ഇടണം, അപ്പോഴേ നമുക്കൊരു വൈബ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അണക്ക് പറ്റിയ നെഞ്ചിയുടെ പാട്ട് അത് കിട്ടോ എങ്ങനെ അത് കിട്ടോ. അതേ ഫാമിലിപ്പെട്ടവരാണ് നിൽക്കുന്നത്. വെള്ളാഗിൽ എന്ന് പറയും. അതായത് ഏറ്റവും ചന്ദനത്തിൻ്റെ അത് മണവും ഗുണവും ഒക്കെ ഉള്ള മരമാണ്. ഏറ്റവും വില കൂടിയ മരമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും. ഇതൊന്ന് ഫർണിച്ചറിനൊക്കെ പറ്റുന്ന മരമാണ് വെള്ളാഗിൽ എന്ന് പറയും. പിന്നെ അമ്പലങ്ങളിലൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത് ചന്ദനത്തിന് പകരം ഇതായിട്ട് വെള്ളാഗിൽ. ആളെ കൊണ്ടുവന്ന് നമ്മളാരെ ഫോട്ടോ എടുക്കുന്നു എന്തോ അവസ്ഥ. അത് ഫാൻസായി. സൈലന്റ് വാലിയെ കുറിച്ച് എന്താ അഭിപ്രായം? രാവിലെ ഞാൻ ചോദിച്ച അതേ ചോദ്യം. കുറെ ബോഡി റോളിംഗ് എന്നാലും കുറച്ചുകൂടെ പോട്ടെ എന്നിട്ട് പറയാം. എന്റെ മുകളിലല്ലേ, എന്റെ മുകളിൽ പ്രത്യേകിച്ച് അറിയില്ല. ഇതിപ്പോ എനിക്ക് കാര്യമായിട്ടൊന്നും തോന്നിയില്ല. ആയിട്ട് മൂപ്പർക്ക് എന്തായിട്ടുണ്ടോ മൂപ്പർക്ക് ഇഷ്ടം. എന്താണ് അഭിപ്രായം? നല്ല സുഖം ഇൻ ദ സെൻസ്. Josh, tell your opinion about it. What? About Silent Valley. About what? Silent Valley, how was this experience? Yeah, it's really nice. Definitely recommendable. And really a awesome. bit adventurous too. Yeah, a little bit. Climbing here. You should But no be trekking. Not be afraid of height. Height. It's worth the view, right? Oh yeah. Yeah, you see the tree shyness here. You know this? Which one? This is that the trees that they always keep some distance with each other. They don't grow into each other. I think it's called tree shyness or something.